ഹായ് ഫ്രണ്ട്സ്, അച്ചായനും മക്കളിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിംഗ് ആണ്. അത് വേറൊരു സാധാരണ സാധനമല്ല, അതൊരു ജീവനുള്ള സാധനമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേട്ടൻ പറഞ്ഞോളൂ. അപ്പോൾ തോമസ് പറഞ്ഞ സാധനം വേറെ ഒന്നുമല്ല, ചെറുതേനീച്ചകളാണ്. അപ്പോൾ ഇത് നമ്മൾ കൊറിയറായിട്ടാണ് വാങ്ങിച്ചേക്കണേ. ഇതാണ് അവരുടെ അഡ്രസ്സ്. ഇനി നമുക്കിത് തുറന്നിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കാണാം. അത്യാവശ്യം നല്ല പോലെ തന്നെയാണ് ഇത് പാക്ക് ചെയ്തേക്കണേ. അത് കാരണം തന്നെ വലിയ ഡാമേജ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ചെറുതേനീച്ചകളുടെ ഇംഗ്ലീഷിലത്തെ പേര് മെൽപോണ ബി, സ്റ്റിംഗ്ലെസ് ബി എന്നൊക്കെയാണ്. ഒരു 70 ടൈപ്പ് മെൽപോണ ബീസ് ഉണ്ട്. അത് കൂടുതലും കണ്ടുവരുന്നത് മെക്സിക്കോയിലും അർജന്റീനയിലും ആണ്. അതുപോലെ തന്നെ ഇത് വൻതേനീച്ചകളുടെ പോലെ മഴക്കാലത്ത് കൂടിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് റെസ്റ്റ് ഒന്നും എടുക്കൂല. ഇത് എല്ലാ സീസൺസിലും പുറത്തു പോയി തേൻ ശേഖരിച്ച് കൊണ്ടുവരും. ഇതാണ് നമ്മുടെ തേനീച്ചക്കൂട്. നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തേനീച്ചക്കൂടിൻ്റെ മുമ്പിൽ നിന്നുള്ളൊരു വ്യൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ തേനീച്ചകൾക്ക് കയറി പോകാനുള്ള ഒരു ഇൻലെറ്റ് ഉണ്ട്. അതിപ്പോൾ തൽക്കാലം ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. ഇതാണ് മോളിൽ നിന്നുള്ള വ്യൂ. ഇത് തൂക്കിയിടാൻ വേണ്ടി ഒരു ഹുക്ക് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് തൂക്കിയിടാനാണ്, പക്ഷെ ഞങ്ങൾ ഈ സ്റ്റാൻഡിൻ്റെ പുറത്താണ് ഇത് വെക്കണേ. അപ്പോൾ നമുക്കിനി സ്റ്റാൻഡിൻ്റെ മുകളിലേക്ക് വെക്കാം. നമ്മളിപ്പോൾ ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേനീച്ചകൾ അകത്തേക്കും പുറത്തേക്കൊക്കെ പോണ ആ പൈപ്പിൻ്റെ സീല് തുറന്നു വിടാം. ഇത് തുറന്നപ്പോൾ തന്നെ 2-3 പുറത്തേക്ക് പോകുന്നുണ്ട്. നമ്മൾ മൊത്തത്തിൽ 2 പെട്ടികൾ വാങ്ങിച്ചായിരുന്നു. ഓക്കെ, അപ്പം നമ്മളത് തുറന്നിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ തേനീച്ചകളൊക്കെ പുറത്തേക്ക് അകത്തേക്കൊക്കെ പോയി വരാൻ തുടങ്ങി. ഇതിപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ക്ലോസപ്പ്. അപ്പോൾ പുറത്തേക്കൂടെ ഉറുമ്പ് ഓടണ കാണാം. അത് വേറെ ഒന്നുമല്ല, നമ്മളിത് കൊണ്ടുവന്നപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ഇച്ചിരി തേൻ ഒളിച്ചായിരുന്നു. അത് നമ്മൾ മാക്സിമം തുടച്ച് കളഞ്ഞെങ്കിലും അതിൻ്റെ ആ ഒരു ഇത് നിൽക്കണ കാരണമാണ് ഉറുമ്പ് വന്നേക്കണേ. അവരവിടെ നിന്ന് അയക്കുമ്പോൾ തന്നെ മാക്സിമം തേൻ മുഴുവൻ ഊറ്റി എടുത്തിട്ടാണ് അയക്കുക, അല്ലെങ്കിൽ കൊറിയറിൽ കൂടെ വരുമ്പോൾ തേൻ മുഴുവൻ പുറത്തേക്ക് പോകും. അടുത്ത ദിവസം ആയപ്പോഴേക്കും പൂവിലൊക്കെ നമ്മുടെ തേനീച്ചകൾ വന്നിരിക്കാൻ തുടങ്ങി. ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലുള്ള താമര അമ്പലമൊക്കെ തന്നെയാണ്. ഇപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ ബ്രൂഡ് ചേമ്പറൊക്കെ ഒന്ന് തുറന്നു നോക്കാം. ഇതിപ്പോൾ ഒരു വെൽക്രോയുടെ സ്ട്രാപ്പ് വെച്ചിട്ടാണ് ഇത് ചുറ്റും ടൈറ്റാക്കി നിർത്തിയേക്കണേ. അതിൻ്റെ 2 സെക്ഷൻസാണ് വന്നേക്കണേ. ഇപ്പം നമ്മൾ തുറക്കണത് ബ്രൂഡ് ചേമ്പറാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ വാക്സ് ഇരുന്ന് നല്ല ടൈറ്റായിട്ടാണ് അടഞ്ഞിരിക്കുന്നത്. അത് കാരണമാണ് നമ്മൾ ഉളിയൊക്കെ എടുത്ത് ഒന്ന് തുറന്നേ. ഇതാണ് നമ്മുടെ ആദ്യത്തെ പെട്ടിയുടെ ബ്രൂഡ് ചേമ്പർ. അപ്പോൾ ഇതിൻ്റെ അകത്ത് അങ്ങനെ വലിയ ഫോർമേഷനൊന്നും വന്നിട്ടില്ല ബ്രൂഡ് ചേമ്പറിൻ്റെ അകത്ത്. ഇതാണ് അതിൻ്റെ അകത്തുള്ളൊരു അവസ്ഥ. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഫോർമേഷനൊന്നും നടക്കാനില്ല. അതിൻ്റെ അടിയിലത്തെ സെക്ഷനിലാണ് ഇപ്പോൾ ഉള്ള തേനീച്ചകളുടെ നിലവിലുള്ള കൂട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി ആ താഴത്തെ സെക്ഷൻ നിറഞ്ഞു കഴിയുമ്പോഴാണ് ഇതിൻ്റെ അകത്തേക്ക് ആ ഹോളിൽ കൂടെ തേനീച്ചകൾ കയറി ഇതിൻ്റെ മുകളിൽ കൂടുണ്ടാക്കണേ. ഇതാണ് നമ്മുടെ 2ാമത്തെ പെട്ടി. 2ാമത്തെ പെട്ടിയിൽ കുറച്ചും കൂടി ആക്റ്റീവാണ് തേനീച്ചകളൊക്കെ. ഇതാണ് 2ാമത്തെ പെട്ടിയിലത്തെ ബ്രൂഡ് ചേമ്പർ. ഇപ്പോൾ നമുക്ക് ഈ പെട്ടിയുടെ അകത്തുള്ള നിലവിലുള്ള തേനീച്ചകളുടെ കൂട് കാണാം.
അപ്പോൾ ഇതും നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കണേ, ആ വാക്സ് കയറിയിട്ട്. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് തേനീച്ചകളുണ്ട്. അപ്പോൾ നമ്മൾ തുറന്നപ്പോൾ തന്നെ നമുക്ക് റാണി തേനീച്ചനെ കാണാൻ പറ്റി. ഇപ്പം ഞാൻ ഈ മാർക്ക് ചെയ്തേക്കണതാണ് ഇതിൻ്റെ അകത്ത് റാണി തേനീച്ച. അപ്പോൾ ഈ സെക്ഷനിൽ ഇനി തേൻ നിറഞ്ഞു കഴിയുമ്പോഴാണ് എൻ്റെ മുകളിലുള്ള ബ്രൂഡ് ചേമ്പറിലേക്ക് തേനീച്ചകൾ കയറണേ. ഇനി നമുക്ക് 2 കൂടിഞ്ഞുമായിട്ട് മുകളിലൊരു മേൽക്കൂരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളൊരു കാർഡ്ബോർഡിൻ്റെ പെട്ടി വെച്ചാണ് ഇത് ഉണ്ടാക്കണേ. ഇത് നമ്മളൊരു ഓർണമെൻ്റൽ ടൈപ്പായിട്ടാണ് ഉണ്ടാക്കണേ. ശരിക്കും ഇതിൻ്റെ ആവശ്യമില്ല, കാരണം ഇത് നമ്മൾ വെച്ചേക്കണത് ഒരു സൺഷെയ്ഡിൻ്റെ ഒക്കെ സൈഡിലാണ്. അപ്പോൾ ഇത് ഒരു ഓർണമെൻ്റൽ ടൈപ്പായിട്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ നമ്മളിതിലൊരു ട്രയാങ്കിൾ മാർക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ 4 ട്രയാങ്കിൾസ് മുറിച്ചെടുക്കാം. ഓക്കെ, നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോയിൽ കാണിച്ചേക്കണ പോലെ അത് ഒട്ടിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ എഡ്ജൊക്കെ ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തേക്കൂടെ നമ്മൾ കുറച്ച് ഫ്ലക്സ് ക്യൂക്ക് ഒഴിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഒട്ടിച്ചു. ഇനി നമുക്ക് അതിലേക്ക് സ്പ്രേ പെയിന്റ് അടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ പ്രൈമറി ആയിട്ട് ഒരു സിൽവർ കളർ പെയിന്റാണ് അടിച്ചു കൊടുക്കണേ. ഓക്കെ, നമ്മളിനി ഉണക്കാൻ വെച്ചു. ഇത് ഉണങ്ങി. ഇനി നമുക്ക് അതിലേക്ക് ബ്രൗൺ കളർ സ്പ്രേ പെയിൻ്റാണ് അടിച്ചു കൊടുക്കണേ. ഓക്കെ, നമ്മളത് നല്ലപോലെ വെയിലത്ത് വെച്ച് അതിൻ്റെ മണമൊക്കെ കളഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇനി അതിൻ്റെ മുകളിലേക്ക് വെക്കണേ, അല്ലെങ്കിൽ അതിൻ്റെ മണം അടിച്ച് തേനീച്ച മുഴുവൻ ചത്തുപോകും. അപ്പോൾ നമുക്ക് ആ മുകളിലേക്ക് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നമ്മളത് വെച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ലുക്ക് ഇതുപോലെയാണ്.
ഞങ്ങളുടെ തേനീച്ചക്കുട്ടന്മാരനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഡിസ്ലൈക്ക് ചെയ്യണവർ അതിൻ്റെ കാരണവും കൂടി കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം. അതുവരെയും ബൈ.